നമസ്കാരം, ഞാൻ രജി. കോമതി ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വളയാറിൽ രണ്ട് പെൺകുട്ടികൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ വീഴ്ച. അട്ടപ്പാടിയിൽ മൂന്ന് മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തിയ സംഭവം, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് പത്രങ്ങളിൽ മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. ഇന്നലെ വളയാർ സംഭവം നിയമസഭയിലും ഒച്ചപ്പാടിന് ഇടയാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് പത്രങ്ങൾ നൽകിയിരിക്കുന്ന വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് പത്രങ്ങളിലെ മുഖ്യ തലക്കെട്ടുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കേരളകൗമുദി ഇന്ന് നൽകിയിരിക്കുന്ന പ്രധാന തലക്കെട്ട് വാളയാർ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. വാളയാർ സംഭവത്തിൽ അന്വേഷണം CPM അട്ടിമറിച്ചു എന്ന പ്രതിപക്ഷം, വീണ്ടും അന്വേഷിക്കാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. മലയാള മനോരമ ഇന്ന് മുഖ്യ വാർത്തയാക്കിയിരിക്കുന്നത് അട്ടപ്പാടി വനത്തിലുള്ളിൽ ഏറ്റുമുട്ടൽ, മൂന്ന് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്ന സംഭവം ആണ്. മാതൃഭൂമിയും അതുതന്നെയാണ് ഇന്ന് മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. അട്ടപ്പാടിയിൽ പോലീസുമായി ഏറ്റുമുട്ടൽ, മൂന്ന് മാവോവാദികൾ കൊല്ലപ്പെട്ടു എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. ദേശാഭിമാനി നൽകിയിരിക്കുന്നതും വാളയാർ കേസുമായി ബന്ധപ്പെട്ടാണ്. നീതി ഉറപ്പാക്കും, വാളയാർ കേസിൽ വീണ്ടും അന്വേഷണമോ CBIയോ ആകാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാധ്യമം ഇന്ന് മുഖ്യ തലക്കെട്ടായി നൽകിയിരിക്കുന്നത് അട്ടപ്പാടി വനത്തിൽ ഏറ്റുമുട്ടൽ, മൂന്ന് മാവോവാദികൾ വെടിയേറ്റ് മരിച്ചു എന്ന വിഷയം തന്നെയാണ്. മംഗളവും ഇന്ന് മുഖ്യ വാർത്ത ആയി നൽകിയിരിക്കുന്നത് അട്ടപ്പാടി വനത്തിൽ മൂന്ന് മാവോയിസ്റ്റുകളെ വധിച്ചു എന്നാണ്. ആഞ്ഞടിച്ച തണ്ടർബോൾട്ട്, കൊല്ലപ്പെട്ടവർ ഒരു സ്ത്രീയും ഉണ്ട് എന്ന വിവരവും ഒന്നാം പുറത്ത് മുഖ്യവാർത്തയോടൊപ്പം മംഗളം നൽകിയിരിക്കുന്നു. ദീപിക ഇന്ന് മുഖ്യ വാർത്തയാക്കി നൽകിയിരിക്കുന്നതും അട്ടപ്പാടി വനത്തിൽ വീണ്ടും ഏറ്റുമുട്ടൽ, വെടിവയ്പ്, മൂന്ന് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്ന സംഭവമാണ്. ഹിന്ദു ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് സിഗ്നൽ ഷിഫ്റ്റ് ഇൻ സ്റ്റാറ്റ് അലൌസ് യൂറോപ്യൻ യൂണിയൻ MPs ടു വിസിറ്റ് ശ്രീനഗർ എന്നാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ മുഖ്യ തലക്കെട്ട് തണ്ടർബോൾസ് ഗൺ ഡൗൺ 3 മാവോയിസ്റ്റ് ഇൻക്ലൂഡിംഗ് എ വിമൺ എന്ന ആ വാർത്ത തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് വാർത്തകളുടെ മുഖ്യ വിശദാംശങ്ങൾ എന്നൊക്കെ നോക്കാം. കേരളകൗമുദി ഇന്ന് മുഖ്യ വാർത്തയായി നൽകിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാളയാർ സംഭവത്തിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നിയമസഭയിലുണ്ടായ ഒച്ചപ്പാടുകളാണ്. ഇന്നലെ നിയമസഭയിലെ പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഈ ഒരു വിഷയം അവതരിപ്പിച്ചിരുന്നു. അത് രമേശ് ചെന്നിത്തല ചില ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിന് മുഖ്യമന്ത്രി ചില മറുപടി പറയുകയും ചെയ്തു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇന്ന് കേരളകൗമുദി മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. CPM ഈ സംഭവം അന്വേഷണം അട്ടിമറിച്ചു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം എങ്കിൽ വീണ്ടും അന്വേഷിക്കാം എന്നാണ് മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. പീഡിപ്പിച്ച കൊലപ്പെടുത്തിയ രണ്ട് പെൺകുട്ടികൾക്കും നീതി കിട്ടണമെന്ന് സർക്കാരിന് നിർബന്ധമുണ്ടെന്ന്, പുനർ അന്വേഷണമോ CBI അന്വേഷണം വേണമോ ഏതാണ് വേണ്ടത് എന്ന് പരിശോധിക്കാം എന്നും മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ അറിയിച്ചു എന്നുള്ള വിവരം ഈ മുഖ്യ വാർത്തയിൽ കേരളകൗമുദി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ CBI അന്വേഷണം നിയമസഭയിൽ പ്രഖ്യാപിക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നലെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്പീക്കറുടെ ഡയസിൽ കരുതി പ്രതിപക്ഷം ഇന്നലെ യുവ MLA മാർ മുദ്രാവാക്യം മുഴക്കി ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്ന് നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നലെ നേരത്തെ പിരിയുകയും ചെയ്തു. ഈ ഒരു വിഷയം വലിയ ഒച്ചപ്പാടാണ് ഇന്നലെ സഭയിൽ ഉണ്ടാക്കിയത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയുമായി ബന്ധപ്പെട്ട ഒരു ബോക്സ് ഐറ്റം കൂടി കേരളകൗമുദി ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കും എന്നാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു സംഭവം പറഞ്ഞിരിക്കുന്നത് വാളയാർ സംഭവവുമായി ബന്ധപ്പെട്ട പലയിടത്തും പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. ആളിപ്പടർന്ന് പ്രതിഷേധം എന്ന തലക്കെട്ടിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും കേരളകൗമുദി ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രവും ഈ വാർത്തയ്ക്കൊപ്പം കേരളകൗമുദി നൽകിയിരിക്കുന്നു. വാളയാർ കേസ് CBI ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി പാലക്കാട് SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ ഉന്തും തള്ളും ആ ഒരു ചിത്രമാണ് ഒന്നാം പേജിൽ ഇന്ന് കേരളകൗമുദി നൽകിയിരിക്കുന്നത്. ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് PS മനോജാണ് ഇന്ന് മറ്റൊരു വാർത്ത ഇന്ന് കേരളകൗമുദി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് കരമനയിലെ കൂടത്തിൽ വീട്ടിലെ മരണ പരമ്പര, ദുരൂഹ മരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത, പുതിയൊരു ഇൻഫർമേഷൻ അതാണ് ഇന്ന് കേരളകൗമുദി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. ഭൂമി കച്ചവടം അവിടെ നടന്നത് 28 തവണ എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് കേരളകൗമുദി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു മരണ പരമ്പരയുടെയും ഈ സ്വത്ത് തട്ടിപ്പിൻ്റെ മായി ബന്ധപ്പെട്ട ദുരൂഹതയും അതുപോലെ തന്നെ അതിൻ്റെ അന്വേഷണവും ഒക്കെ ബന്ധപ്പെട്ട വിവരങ്ങളാണ് കേരളകൗമുദി ഇന്ന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ചുരുളഴിക്കാൻ CBI മോഡൽ അന്വേഷണം എന്ന ഒരു ഇൻഫർമേഷൻ, എന്ന ഒരു വിവരം ആണ് കേരളകൗമുദി നൽകിയിരിക്കുന്നത്. കരമന കൂടത്തിൽ തറവാട്ടിലെ, അതായത് ഉമാമന്ദിരത്തിലെ 7 ദുരൂഹ മരണങ്ങളുടെ സത്യമറിയാൻ CBI മോഡലിൽ ശാസ്ത്രീയവും സമഗ്രവുമായ അന്വേഷണത്തിന് പോലീസ് തുടക്കമിട്ടു എന്നാണ് കേരളകൗമുദി വാർത്ത പറയുന്നത്. CBIയിൽ നിന്ന് മടങ്ങിയെത്തിയ തിരുവനന്തപുരം സിറ്റി അഡീഷണൽ കമ്മീഷണർ ഹർഷിത അട്ടല്ലൂരിക്കാണ് ഇതിൻ്റെ മേൽനോട്ടം എന്നുള്ള ഒരു പുതിയ വിവരവും കേരളകൗമുദി നൽകിയിരിക്കുന്നു. ദുരൂഹ മരണങ്ങളിൽ സംശയമുനയിൽ ഉള്ളവർ തലസ്ഥാന നഗരത്തിലെ കണ്ണായ സ്ഥലങ്ങളിൽ 28 തവണ ഭൂമി കച്ചവടം നടത്തിയത് പോലീസ് കണ്ടെത്തി. 13 പേർക്കെങ്കിലും ഭൂമി വിറ്റിട്ടുണ്ട്. സ്വത്തിന്റെ അവകാശികളായിരുന്ന ജയപ്രകാശ്, ജയമാധവൻ എന്നിവർ ജീവിച്ചിരുന്നപ്പോഴും ഭൂമി വിൽപ്പന നടത്തി
എന്ന ഒരു ഇൻഫർമേഷൻ കൂടി കേരള മോദി നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുടെ ഒരു പ്രതികരണം കൂടി നൽകിയിട്ടുണ്ട്. എല്ലാ ദുരൂഹതകളും നീക്കും, അന്വേഷണം പൂർത്തിയാക്കാൻ സമയമെടുക്കും എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് കേരളമോദി നൽകിയിരിക്കുന്നത്. ഇനി കേരളമോദിയുടെ ഉൾപേജിലേക്ക് പോയാൽ നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത മാവോയിസ്റ്റ് ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് മാവോയിസ്റ്റ് ആക്രമണങ്ങൾ കുറഞ്ഞ് എന്ന കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ആ വാർത്തയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 9 വർഷം കൊല്ലപ്പെട്ടത് 3749 പേർ എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. തീവ്ര ഇടതു സംഘടനകളിലെ ആക്രമണങ്ങളിൽ 9 വർഷത്തിനിടെ രാജ്യത്ത് 10 സംസ്ഥാനങ്ങളിലായി 3749 പേർ കൊല്ലപ്പെട്ടതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് എന്നാണ് ആ വാർത്ത പറയുന്നത്. ഇത്തരം സംഘടനകളിൽ ഏറ്റവും ശക്തം CPI മാവോയിസ്റ്റാണെന്നും 88% ആക്രമണങ്ങൾക്ക് പിന്നിലും ഇവരാണെന്നും 2018-19 വാർഷിക റിപ്പോർട്ട് പറയുന്നു എന്നാണ് ആ വാർത്ത പറയുന്നത്. സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ കാരണം 5 വർഷത്തിനിടെ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ കുറഞ്ഞു, സംഘടനകളുടെ വ്യാപനം ചുരുങ്ങി, തിരിച്ചടികൾക്കിടയിലും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് CPI മാവോയിസ്റ്റ് എന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പറയുന്നു എന്നുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമാണ് കേരളമോദി ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും 2010 മുതൽ ഇതുവരെ നടന്ന ആക്രമണങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ജീവൻ, എത്ര പേർക്ക് ജീവൻ നഷ്ടമായി, കൂടുതൽ ആക്രമണങ്ങൾ ഛത്തീസ്ഗഡിലാണ് നടന്നത്, രണ്ടാമത് ജാർഖണ്ഡാണ്, മൂന്നാമത് ബീഹാറാണ്, അങ്ങനെയുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു വാർത്തയിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു വാർത്ത ഇന്ന് കേരളമോദി ഉൾപേജിൽ നൽകിയിരിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് KAS കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അതിന്റെ ആദ്യ പരീക്ഷയ്ക്ക് മലയാളത്തിൽ ചോദ്യങ്ങളില്ല എന്നുള്ള ഒരു ഇൻഫർമേഷൻ ആണ് കേരളമോദി നൽകിയിരിക്കുന്നത്. NP മുരളീകൃഷ്ണനാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ചിന് മുമ്പ് നടത്തേണ്ട കേരള ഭരണ സർവീസിന്റെ ആദ്യ പരീക്ഷയിൽ മലയാളത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാവില്ല. സർക്കാർ തീരുമാനമെടുത്ത് അറിയിക്കുന്ന മുറയ്ക്ക് മലയാളത്തിലും ചോദ്യങ്ങൾ പരിഗണിക്കും എന്നാണ് അപേക്ഷ ക്ഷണിക്കാൻ PSC തയ്യാറാക്കിയ വിജ്ഞാപനത്തിൽ ഉള്ളത്. അന്തിമ വിജ്ഞാനം അടുത്തയാഴ്ച പ്രസിദ്ധീകരിക്കും. 200 മാർക്കിനുള്ള പ്രാഥമിക പരീക്ഷയിൽ ചോദ്യങ്ങൾ മലയാളത്തിലും പരിഗണിക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ കേരളമോദി പറയുന്നത്. ഇനി മലയാള മനോരമയിലേക്ക് പോയാൽ മലയാള മനോരമ ഇന്ന് നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത അട്ടപ്പാടി വനത്തിനുള്ളിൽ ഏറ്റുമുട്ടൽ, 3 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ്. 4 പേർ ഓടിപ്പോയി എന്ന ഒരു ഇൻഫർമേഷനും മലയാള മനോരമ ഇന്ന് ഈ വാർത്തയിലൂടെ നൽകിയിട്ടുണ്ട്. ഇവരിൽ 2 പേർക്ക് ഗുരുതര പരിക്കേറ്റെന്ന സൂചനയുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷനുമുണ്ട്. ആദ്യം വെടി ഉതിർത്തത് മാവോയിസ്റ്റുകളാണ് എന്ന് പോലീസ് പറയുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷനും മലയാള മനോരമ ഈ ഒരു മുഖ്യ വാർത്തയിലൂടെ നൽകുന്നുണ്ട്. കർണാടക സ്വദേശികളായ ശ്രീമതി, സുരേഷ്, തമിഴ്നാട് സ്വദേശി കാർത്തി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. CPI മാവോയിസ്റ്റ് ഭവാനി ദളം അംഗങ്ങളായ ഇവർക്കായി കേരള, തമിഴ്നാട്, കർണാടക പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഓടിപ്പോയവരിൽ CPI മാവോയിസ്റ്റ് മുതിർന്ന നേതാവ് മണിവാസകം, അരവിന്ദ് എന്നിവരുണ്ടെന്നാണ് സൂചന. മൃതദേഹങ്ങൾ വനത്തിൽ കനത്ത കാവലിലാണ്. തുടർ നടപടികളും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും എന്ന ഒരു വിവരം കൂടി മുഖ്യവാർത്തയിൽ മലയാള മനോരമ പങ്കുവച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു വാർത്ത ഇന്ന് സൂപ്പർ ലീഡായിട്ട് മലയാള മനോരമ നൽകിയിരിക്കുന്നത് വാളയാർ പീഡന കേസിൽ കോടതി അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച എന്ന ഒരു ഇൻഫർമേഷനാണ്. കൊലപാതക സാധ്യത അന്വേഷിക്കണമെന്ന പോലീസ് സർജന്റെ നിർദ്ദേശം അവഗണിച്ചു, മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയില്ല തുടങ്ങിയ വിവരങ്ങളും ഈ വാർത്തയിൽ മലയാള മനോരമ നൽകുന്നുണ്ട്. വാളയാറിലെ ദളിത് സഹോദരിമാരുടെ ദുരൂഹ മരണത്തിന്റെ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി പോക്സ്കോ പ്രത്യേക കോടതി വിധിയുള്ളതായി സൂചന എന്നാണ് മലയാള മനോരമ ആ ഒരു വാർത്തയിൽ പറയുന്നത്. 9 വയസ്സുള്ള 2-ാമത്തെ കുട്ടി കൊല്ലപ്പെട്ടതാകാനുള്ള സാധ്യത അന്വേഷിക്കണമെന്ന ജില്ലാ പോലീസ് സർജന്റെ നിർദ്ദേശം അവഗണിച്ചതും ആദ്യ കേസിൽ കുട്ടികളുടെ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്താത്തതും വിധിയിൽ എടുത്തു പറയുന്നുണ്ട് എന്നും മലയാള മനോരമ പറയുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയത് എന്ന വിലയിരുത്തലുമുണ്ട്. 2-ാമത്തെ കുട്ടിയുടെ മരണം നടന്ന 3-ാം ദിവസമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത് എന്ന ഒരു ഇൻഫർമേഷനും മലയാള മനോരമ നൽകുന്നുണ്ട്. ഇനി മലയാള മനോരമയുടെ ഉൾപേജിലേക്ക് പോയാൽ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ആക്രമണത്തിൽ ഓപ്പറേഷൻ കൊടുംഭീകരനായിട്ടുള്ള ബാഗ്ദാദി കൊല്ലപ്പെട്ടിരുന്നു. അതിന്റെ വിവരങ്ങളും അതിന്റെ തുടർ വാർത്തകളുമാണ് ഇന്ന് മലയാള മനോരമ ഉൾപേജിൽ നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ ബാഗ്ദാദി വിവരം നൽകിയത് ഉറ്റ അനുയായി മുതൽ ശത്രു ഭീകരർ വരെ എന്ന ഒരു പ്രധാന ഇൻഫർമേഷൻ ആണ് മലയാള മനോരമ ഈ ഒരു വാർത്തയിലൂടെ നൽകിയിരിക്കുന്നത്. US IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയിലേക്കുള്ള വഴി തുറന്നു കിട്ടിയത് ബാഗ്ദാദിയുടെ തന്നെ ഏറ്റവും അടുത്ത 5 കൂട്ടാളികളിൽ നിന്നാണ് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് മലയാള മനോരമ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് എല്ലാം മലയാള മനോരമ നൽകിയിട്ടുണ്ട്. അന്തിമ ഓപ്പറേഷൻ എങ്ങനെയാണ്
എന്നുള്ള വിവരവും മലയാള മനോരമ നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച അർദ്ധരാത്രി ഇറാഖിൽ നിന്ന് 8 ഹെലികോപ്റ്ററുകളിലും വിമാനങ്ങളിലും മറ്റുമായാണ് യു എസ് സേന സിറിയെ ലക്ഷ്യമാക്കി പറന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ ബാഗ്ദാദിയെ മറവ് ചെയ്തത് കടലിലാണ് എന്നുള്ള ഒരു ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. ബാഗ്ദാദിയുടെ ശരീരാവശിഷ്ടങ്ങൾ ഇസ്ലാം ആചാരപ്രകാരം കടലിൽ മറവ് ചെയ്തതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല, വിട്ടിട്ടില്ല എന്നും മലയാള മനോരമ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രണ്ട് ചിത്രങ്ങൾ മലയാള മനോരമ നൽകിയിട്ടുണ്ട്. രണ്ട് ചിത്രങ്ങൾ രണ്ട് ശൈലികൾ എന്ന അതുമായി അനുബന്ധിച്ച ഒരു വാർത്തയും നൽകിയിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: 2011 ഉസാമ ബിൻ ലാദനെ ബാധിച്ച ഓപ്പറേഷൻ വൈറ്റ് ഹൗസിൽ തത്സമയം കാണുന്ന അന്നത്തെ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയും സംഘവും. അതാണ് ഒരു ചിത്രം. രണ്ടാമത്തെ ചിത്രം: കഴിഞ്ഞ ദിവസം സിറിയയിൽ ഐ എസ് തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി കൊല്ലപ്പെട്ട ഓപ്പറേഷൻ അതേ മുറിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ വീക്ഷിക്കുന്നു. അന്നത്തെ പ്രസിഡന്റ് ഒസാമ ബിൻ ലാദനെ വധിച്ച ആ ഒരു സംഭവത്തെ കാണുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ ബാഗ്ദാദിയുടെ ആ ഒരു കൊല അതും ഇപ്പോഴത്തെ പ്രസിഡന്റ് കാണുന്നതുമായിട്ടുള്ള രണ്ട് ചിത്രങ്ങൾ ആണ് മലയാള മനോരമ നൽകിയിരിക്കുന്നത്. ഇനി മാതൃഭൂമിയിലേക്ക് പോയാൽ മാതൃഭൂമി ഇന്ന് നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത: അട്ടപ്പാടിയിൽ പോലീസുമായി ഏറ്റുമുട്ടൽ, 3 മാവോവാദികൾ കൊല്ലപ്പെട്ടു എന്ന സംഭവം തന്നെയാണ്. പോലീസ് സ്ഥിരീകരണമില്ല, ഒരാൾക്ക് പരിക്കേറ്റു എന്ന വിവരം കൂടി മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് വളയാർ കേസുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. രണ്ടാനച്ഛനും പറയുന്നു മൂത്ത മകളെ പീഡിപ്പിച്ചത് കണ്ടു എന്നുള്ള ഒരു ഇൻഫർമേഷനാണ്. വളയാർ അട്ടപ്പള്ളത്തെ സഹോദരിമാരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ദുരൂഹതയേറ്റി മൂത്ത കുട്ടിയുടെ രണ്ടാനച്ഛൻ്റെയും കേസിലെ സാക്ഷിയുടെയും പുതിയ വെളിപ്പെടുത്തലുകൾ എന്നാണ് മാതൃഭൂമി ഈ വാർത്തയിലൂടെ പറയുന്നത്. മൂത്ത മകളെ പ്രതികളിൽ ഒരാൾ പീഡിപ്പിക്കുന്നത് കണ്ടുവെന്നും കുറേ കാലമായി പീഡിപ്പിക്കുന്നുണ്ടെന്ന മകൾ പറഞ്ഞിരുന്നു എന്നുമാണ് രണ്ടാനച്ഛൻ്റെ വെളിപ്പെടുത്തൽ. അച്ഛനമ്മമാരെ അറിയിച്ചാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ മിണ്ടാതിരുന്നതാണ് എന്ന് മകൾ പറഞ്ഞു എന്നും ഇയാൾ പറയുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ കൊലപ്പെടുത്തിയതാകാമെന്ന് സംശയിക്കാമെന്നും അഞ്ചാം സാക്ഷി അബ്ബാസ് പറയുന്ന ഒരു ഇൻഫർമേഷനും മാതൃഭൂമി ഇന്ന് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് മലപ്പുറത്ത് എടവണ്ണയിൽ നടന്ന ഒരു സംഭവമാണ്. ബയോഗ്യാസ് പ്ലാന്റിൽ ഇറങ്ങിയ 3 പേർ ശ്വാസം മുട്ടി മരിച്ചു. ആ ഒരു വാർത്ത ഇന്ന് 1-ാം പേജിൽ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. എടവണ്ണ പത്തപ്പിരിയം വലിയ തൊടിയിലെ സ്വകാര്യ റബ്ബർ ഉൽപ്പാദക സംഘത്തിന്റെ പ്ലാന്റിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30 ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. പാചക ആവശ്യത്തിനായി 3.5 മാസം മുമ്പ് നിർമ്മിച്ചതാണ് പ്ലാന്റ്. 1.5 മാസത്തോളമായി ഇത് പ്രവർത്തനക്ഷമമായിരുന്നില്ല എന്ന് പറയുന്നു എന്നും ഉള്ള ഒരു ഇൻഫർമേഷനും മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മറിച്ചുള്ള ചിത്രങ്ങളും മാതൃഭൂമി എന്ന 1-ാം പേജിൽ നൽകിയിട്ടുണ്ട്. ഇനി മാതൃഭൂമിയുടെ ഉൾപേജിലേക്ക് പോയാൽ വളയാറിലെ സഹോദരിമാരുടെ മരണം സംശയ നിലയിൽ പ്രോസിക്യൂഷൻ, അതടക്കമുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ മാതൃഭൂമി ഉൾപേജിൽ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം അവിടെ തുടരുകയാണ്. മുഖ്യമന്ത്രി പദം പങ്കുവയ്ക്കണം എന്ന് ശിവസേന ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുകയാണ്. ആ ഒരു വിവരം ഇന്ന് മാതൃഭൂമി ഇന്ന് ഉൾപേജിൽ നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ BJP ശിവസേന തർക്കം തുടരുന്നു. ഗവർണറെ കണ്ടു വെവ്വേറെ എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി പദം പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നതിനിടെ സഖ്യകക്ഷികളായ BJPയുടെയും ശിവസേനയുടെയും നേതാക്കൾ തിങ്കളാഴ്ച സംസ്ഥാന ഗവർണറെ പ്രത്യേകം സന്ദർശിച്ചു എന്നാണ് മാതൃഭൂമി വാർത്ത പറയുന്നത്. ദീപാവലി ആശംസ നേരാനുള്ള സൗഹൃദ സന്ദർശനമായിരുന്നു ഇതെന്നാണ് വിശദീകരണം. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സ്ഥിതിഗതികളും ചർച്ചാ വിഷയമായെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 4 ദിവസമായെങ്കിലും മഹാരാഷ്ട്രയിൽ മന്ത്രിസഭാ രൂപവൽക്കരണം സംബന്ധിച്ച് തീരുമാനത്തിലെത്താൻ ഭരണമുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഗവർണർ ഭഗത് സിംഗ് കോഷിയാരിയെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ശിവസേന നേതാവ് ദിവാകർ റാവുത്തെയും രാജ്ഭവനിലെത്തി കണ്ടത്. റാവുത്തെയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തിയത് തുടങ്ങിയ വിശദാംശങ്ങൾ അടക്കം ആ വാർത്തയിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും അവിടെ സർക്കാർ രൂപീകരണം അനിശ്ചിതത്വത്തിലാണ് എന്ന് പറയാനാവില്ലെങ്കിലും അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. ഏതായാലും ഈ BJP ആയാലും ശിവസേനയായാലും ഗവർണറെ പ്രത്യേകം കണ്ടു, ദീപാവലിയുമായി ബന്ധപ്പെട്ട ആശംസകൾ നേരാനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ചർച്ച ആയത് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. പ്രസംഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ന് കേരളകൗമുദി നൽകിയിരിക്കുന്ന മുഖപ്രസംഗം ശേഷിക്കുന്ന വേരുകളും ഇല്ലാതാകണം എന്ന തലക്കെട്ടിലാണ്. അതായത് യു എസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരൻ ബാഗ്ദാദി
അതുമായി ബന്ധപ്പെട്ട ഒരു എഡിറ്റോറിയലാണ് ഇന്ന് കേരളകൗമുദി നൽകിയിരിക്കുന്നത്. ശേഷിക്കുന്ന വേരുകളും ഇല്ലാതാകണം എന്നൊരു സന്ദേശം, അതായത് ഭീകരതയുടെ വേര് അറുക്കണം എന്ന ഒരു ശക്തമായ സന്ദേശമാണ് ഇന്ന് കേരളകൗമുദി എഡിറ്റോറിയലിലൂടെ നൽകിയിരിക്കുന്നത്. അവിശ്വാസികളെ ഉന്മൂലനം ചെയ്ത ലോകം തന്നെ തന്റെ കാൽ കീഴിലാക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഭീരുവിനെ പോലെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ബാഗ്ദാദി ചരിത്ര താളുകളിൽ ഏറ്റവും ക്രൂരനായ ഭീകര നേതാവിന്റെ ഗണത്തിലാണ് സ്ഥാനം പിടിക്കുക എന്നാണ് കേരളകൗമുദി എന്ന എഡിറ്റോറിയലിലൂടെ പറയുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരന്മാരായ ഏകാധിപതികളെ പോലെ ബാഗ്ദാദിയും മനുഷ്യ കുരുതിയിലൂടെയാണ് തന്റെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ചത്. പാപത്തിന്റെ ശിക്ഷ മരണം തന്നെയാണെന്ന് പറയാറുണ്ട്. ലോകത്തെ വിറപ്പിച്ച അജ്ഞാത കേന്ദ്രങ്ങളിൽ കഴിഞ്ഞു പോകുന്ന ബാഗ്ദാദിയുടെ അന്ത്യം അർഹിക്കും വിധത്തിൽ ആകുകയും ചെയ്തു. ബാഗ്ദാദി കൊല്ലപ്പെട്ടെങ്കിലും ഐസിസ് ഭീഷണിയിൽ നിന്ന് ലോകം പൂർണ്ണമായും മോചിതമായി എന്ന് പറയാനാവില്ല. ഇതുപോലുള്ള മനുഷ്യധമന്മാർ ഇനിയും ഉയർന്നു വന്നേക്കാം. അവരുടെ വാക്ചാതുരിയിൽ യുവാക്കൾ അടക്കം പലരും മയങ്ങിയെന്നും വരാം. ഒടുവിൽ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴായിരിക്കും അബദ്ധം മനസ്സിലാവുക. ബുദ്ധിയും ആയുസ്സും ഇതുപോലുള്ള മനുഷ്യവിരുദ്ധന്മാർക്ക് അടിയറ വയ്ക്കാതിരിക്കാനുള്ള വിവേകമാണ് യുവജനങ്ങൾ കാണിക്കേണ്ടത് എന്നാണ് കേരളകൗമുദി എഡിറ്റോറിയലിലൂടെ നൽകുന്നത്. ഇനി മലയാള മനോരമയുടെ എഡിറ്റോറിയൽ നോക്കിയാൽ വ്യാപാരികളുടെ കൈവിടരുത് എന്ന തലക്കെട്ടിലാണ് ഇന്ന് മലയാള മനോരമ എഡിറ്റോറിയൽ നൽകിയിരിക്കുന്നത്. വാറ്റ കുടിശ്ശികയുടെ പേരിൽ സർക്കാർ 500,000 വ്യാപാരികൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നു വരികയാണ്. വ്യാപാരി സമൂഹത്തിന് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. വാറ്റ കുടിശ്ശികയുടെ 27 ലക്ഷം രൂപ കുടിശ്ശിക കിട്ടിയ ഒരു വ്യാപാരി കഴിഞ്ഞ ദിവസം ജീവൻ ഒടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വ്യാപാരി സമൂഹം കടയടച്ച് സമരം ചെയ്യുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു എഡിറ്റോറിയലാണ് ഇന്ന് മലയാള മനോരമ നൽകിയിരിക്കുന്നത്. വാറ്റ കുടിശ്ശികയുടെ പേര് പറഞ്ഞ് സർക്കാരിന്റെ ഇരുട്ടടി എന്നാണ് മലയാള മനോരമ ഈ എഡിറ്റോറിയലിലൂടെ പറയുന്നത്. സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി സമൂഹത്തെ നികുതി കുടിശ്ശികയുടെ പേര് പറഞ്ഞ് വൻ കുരുക്കിലാക്കിയിരിക്കുകയാണ് സർക്കാർ. രാജ്യമാകെ ഒരു നികുതി ഒരു വിപണി എന്ന വിശേഷണത്തോടെ ചരക്ക് സേവന നികുതി, അതായത് GST വന്നിട്ട് വർഷം 2 കഴിഞ്ഞു. പക്ഷേ മുൻപ് നിലവിലുണ്ടായിരുന്ന മൂല്യവർദ്ധിത നികുതി കണക്കിൽ വൻ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന പേരിൽ വ്യാപാരികൾക്കും വ്യവസായികൾക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വാറ്റിന്റെ പഴയ ഫയലുകൾ ചികഞ്ഞെടുത്ത തലങ്ങും വിലങ്ങും നോട്ടീസ് അയക്കുകയായിരുന്നു. നികുതി പൊരുത്തക്കേടിന്റെ കാരണം സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളാണ് എന്ന് വൈകി വിലയിരുത്തിയ സർക്കാർ നോട്ടീസുകൾ ഓരോന്നായി പരിശോധിക്കാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ധനമന്ത്രി TM തോമസ് ഐസക് ഇന്ന് വിളിച്ചു ചേർക്കുന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് വ്യാപാരി സമൂഹം എന്നാണ് മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പറയുന്നത്. ഓണക്കച്ചവടം പോലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ പോയെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ വ്യാപാരികൾ പകച്ചു നിൽക്കുമ്പോഴാണ് സർക്കാരിന്റെ ഇരുട്ടടി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മനുഷ്യത്വപരമായ സമീപനമാണ് വേണ്ടത് എന്ന ഒരു സന്ദേശമാണ് മലയാള മനോരമ എന്ന എഡിറ്റോറിയലിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇനി മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ നോക്കിയാൽ കഴിഞ്ഞ ദിവസം US ആക്രമണത്തിൽ ബാഗ്ദാദി കൊടുംഭീകരനായ ബാഗ്ദാദി കൊല ചെയ്യപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്ന് മാതൃഭൂമിയും എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ലോകത്തിന്റെ പോരാട്ടം ഒരു ബാഗ്ദാദിയോടല്ല എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി ഈ ഒരു എഡിറ്റോറിയൽ നൽകിയിരിക്കുന്നത്. അത് ഇങ്ങനെ പറയുന്നുണ്ട്, ഉസാമ ബിൻ ലാദന്റെ വധം ബരാക് ഒബാമയുടെ 2nd തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചതുപോലെ ബാഗ്ദാദിയുടെ മരണം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പിനെയും സഹായിച്ചേക്കാം. പക്ഷേ ലോകത്തിന് ആശ്വസിക്കാനായിട്ടില്ല. കാരണം ലോകം ഇന്ന് പോരാടുന്നത് ഒരു ബാഗ്ദാദിയോട് മാത്രമല്ല, ഒരൊറ്റ സംഘടനയോട് പോലുമല്ല, ഭീകരത എന്ന വലിയ പ്രസ്ഥാനത്തോടാണ്. ISന്റെ ഉദയത്തിനിടയാക്കിയ കാരണങ്ങൾ പലതും ഇന്നും അതേപോലെ നിലനിൽക്കുന്നു. ആഭ്യന്തര യുദ്ധങ്ങൾ ഒഴിയാത്ത രാജ്യങ്ങൾ, പിടിപ്പില്ലാത്ത സർക്കാരുകൾ, തൊഴിലില്ലാത്ത മതിയായ കൂലിയില്ലാത്ത യുവാക്കൾ, ഒന്നിനും കാര്യമായ വ്യത്യാസമില്ല. യമനിലും ലിബിയയിലും അഫ്ഗാനിസ്ഥാനിലും നൈജീരിയയിലും IS വേരോട്ടമുണ്ടാക്കിയത് ഈ സാഹചര്യങ്ങൾ മുതലെടുത്താണ് എന്നാണ് മാതൃഭൂമി എന്ന എഡിറ്റോറിലൂടെ പറയുന്നത്. ഇനി പത്രങ്ങളിലെ വാണിജ്യ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കേരളകൗമുദി ഇന്ന് വാണിജ്യം പേജിൽ നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത BPCL വിൽപ്പന വൈകും എന്ന ഒരു ഇൻഫർമേഷൻ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ BPCL കൊച്ചി റിഫൈനറി ഉൾപ്പെടെയുള്ള BPCLന്റെ സ്വകാര്യവൽക്കരണം കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ച പോലെ നടക്കാൻ ഇടയില്ല എന്ന ഒരു ഇൻഫർമേഷനാണ് കേരളകൗമുദി ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. BPCLന്റെ കേന്ദ്ര സർക്കാരിന്റെ 53.29% ഓഹരികളും വിൽക്കാനായിരുന്നു നീക്കം. 60,000 മുതൽ 1,00,000 കോടിയോളം വരെയാകാം ഈ ഓഹരി മൂല്യം. ഇത്രയും തുക നിക്ഷേപിക്കാനായി നിലവിൽ ഇന്ത്യയിലെ വൻകിട കമ്പനികൾ മുന്നോട്ട് വരാൻ സാധ്യത കുറവാണ്. സൗദി അറേബ്യയിലെ ആരാംകോ, അതുപോലെ ഫ്രാൻസിലെ ടോഡൽ, ഷെൽ തുടങ്ങിയ ആഗോള ഭീമന്മാർ തന്നെ രംഗത്ത് വരേണ്ടി വരും
എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ കേരളകൗമുദി നൽകിയിരിക്കുന്നത്. ഇനി മലയാള മനോരമയുടെ വാണിജ്യം പേജ് നോക്കിയാൽ അനുമതിയില്ലാതെ വ്യവസായം ബിൽ ഉടൻ എന്ന ഒരു ഇൻഫർമേഷനാണ് നൽകിയിരിക്കുന്നത്. 10 കോടി രൂപ വരെ മുതൽ മുടക്കുള്ള വ്യവസായം തുടങ്ങി 3 വർഷത്തിന് ശേഷം അംഗീകാരങ്ങളും പരിശോധനകളും പൂർത്തിയാക്കിയാൽ മതി എന്ന ഒരു ഇൻഫർമേഷനാണ് ഈ ഒരു വാർത്തയിലൂടെ മലയാള മനോരമ നൽകിയിരിക്കുന്നത്. കേരളത്തിൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായം തുടങ്ങാൻ ഇനി മുൻകൂർ അനുമതി ആവശ്യമില്ല എന്നാണ് വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. സാക്ഷ്യപത്രം മാത്രം നൽകി 10 കോടി രൂപ വരെ മുതൽ മുടക്കുള്ള വ്യവസായം തുടങ്ങാം. വ്യവസായ സംരംഭം തുടങ്ങാനും പ്രവർത്തിപ്പിക്കാനും ആവശ്യമായ അംഗീകാരങ്ങളും പരിശോധനകളും 3 വർഷത്തിന് ശേഷം പൂർത്തിയാക്കിയാൽ മതി. മന്ത്രിസഭ അംഗീകരിച്ച നിയമം നിർമ്മിക്കുന്നതിനുള്ള ബിൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. കേരള സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങൾ സുഗമമാക്കൽ ആക്ട് 2019 എന്നാണ് നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ പേര്. ഈ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി ഇ പി ജയരാജൻ ബിൽ അവതരിപ്പിക്കും എന്നാണ് മലയാള മനോരമയുടെ ഈ ഒരു വാർത്ത പറയുന്നത്. ഇനി മാതൃഭൂമിയുടെ വാണിജ്യം പേജ് നോക്കിയാൽ ഒരു വാർത്ത നൽകിയിരിക്കുന്നത് ഐഫോൺ വിൽപ്പന താഴേക്ക് എന്ന ഒരു ഇൻഫർമേഷനാണ്. ആപ്പിൾ ഇന്ത്യയുടെ ലാഭം ഇടിഞ്ഞു എന്നൊരു വാർത്തയാണ് ഇതിലൂടെ മാതൃഭൂമി നൽകുന്നത്. കഴിഞ്ഞ വർഷം ഐഫോണിന് ആവശ്യക്കാർ കുറഞ്ഞതോടെ ആപ്പിൾ ഇന്ത്യയുടെ വരുമാനവും ലാഭവും ഇടിഞ്ഞു എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രവർത്തന വരുമാനം 19% കുറഞ്ഞ് 10538.3 കോടി രൂപയായപ്പോൾ അറ്റാദായം 70% ഇടിഞ്ഞ് 262.3 കോടി രൂപയിൽ എത്തി എന്ന ഒരു ഇൻഫർമേഷനാണ് മാതൃഭൂമി ഇന്ന് വാണിജ്യം പേജിലേക്ക് വാണിജ്യം പേജിൽ നൽകിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് കായിക വിശേഷങ്ങൾ, സ്പോർട്സ് വിശേഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് കേരളകൗമുദി ഇന്ന് മുഖ്യ വാർത്തയായി നൽകിയിരിക്കുന്നത് അപകട കെണിയൊരുക്കി സ്കൂൾ കായിക മേളകൾ എന്നാണ്. അതായത് ദിവസങ്ങൾക്ക് മുമ്പ് പാലയിലെ അത്ലറ്റിക് മീറ്റിനിടയിലെ അഭിൽ എന്ന ഒരു +2 വിദ്യാർത്ഥി ഹാമർ പതിച്ച് മരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് കേരളകൗമുദി മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും അതുമായി ഈ കായിക മേളകൾ നടത്തുന്നതിൽ ഒരു വീഴ്ച അത് ചൂണ്ടിക്കാട്ടുകയാണ് കേരളകൗമുദി ഇന്ന് ഈ ഒരു വാർത്തയിലൂടെ നൽകിയിരിക്കുന്നത്. അൻസർ എസ് രാജാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. അത് ഇങ്ങനെ വായിക്കാം. ദിവസങ്ങൾക്ക് മുമ്പ് പാലയിൽ അത്ലറ്റിക് മീറ്റിനിടെ അഭിൽ എന്ന +2 വിദ്യാർത്ഥി ഹാമർ തലയിൽ പതിച്ച് അപകടമുണ്ടായതിന്റെ നടുക്കം മാറും മുന്നേ വിദ്യാർത്ഥികളെ സ്കൂൾ കായിക മേളകളിൽ ഒഫീഷ്യലായി നിയോഗിച്ച് അപകട സാധ്യത ക്ഷണിച്ചു വരുത്തി വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ് ആ വാർത്ത സൂചിപ്പിക്കുന്നത്. കായിക അധ്യാപകർ മാസങ്ങളായി ചട്ടപ്പടി സമരത്തിലായതിനാൽ എങ്ങനെയെങ്കിലും മത്സരങ്ങൾ നടത്തിയെടുക്കാനുള്ള തത്രപ്പാടിൽ ഗെയിംസ് മത്സരങ്ങൾ പലയിടത്തും തമ്മിൽ തല്ലിലും തർക്കത്തിലും കലാശിച്ചിരുന്നു എന്നാണ് അൻസാർ എസ് രാജ റിപ്പോർട്ട് ചെയ്യുന്നത്. തൊട്ടുപിന്നാലെ അത്ലറ്റിക്സ് കൂടി ഉപജില്ലാ തലത്തിൽ ആരംഭിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. കായിക അധ്യാപകരുടെ സമരത്തെ തോൽപ്പിക്കാൻ ഏതുവിധേനയും മത്സരങ്ങൾ സംഘടിപ്പിക്കുക എന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ ഓഫീസിൽ നിന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് നിർദ്ദേശം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് കായികം പേജിൽ ഇന്ന് കേരളമതി നൽകിയിരിക്കുന്നത്. കൗമുദി ന്യൂസ് ട്രാക്ക് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.